എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ ബനാന പെപ്പർ ടെയിൽസിലേക്ക് സ്വാഗതം. സമയം ഏതാണ്ട് ഏഴര ആയിട്ടുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ട്രക്കിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളുടെ കൂടാണ്ട് 3 ഫാമിലി വേറെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലാൻഡ് സ്റ്റേയിലൊരു സ്റ്റാഫാണ് ഞങ്ങളെ ട്രക്കിങ്ങിന് ഗൈഡ് ചെയ്തത്. പുള്ളി ഫ്രണ്ടിൽ പോകും, എന്നിട്ട് എല്ലാവരും ഒരുമിച്ചൊരു സ്പോട്ടിൽ എത്തുമ്പോൾ പിന്നെ യാത്ര കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ട്രക്കിംഗ് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. ട്രക്കിങ്ങിന്റെ ഡിഫിക്കൽട്ടി ലെവൽ എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോഡറേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇടയ്ക്കിടയ്ക്ക് കല്ലുകൾ കാണാം, വലിയ വലിയ പാറക്കഷ്ണങ്ങൾ കാണാം. പതിയെ അതിൽ ചവിട്ടി വേറൊന്നിൽ ചവിട്ടിയിട്ടാണ് നമ്മളത് ക്രോസ് ചെയ്ത് പോയത്. അതുപോലെ തന്നെ നമ്മൾ ഹൈക്കിങ്ങിന് പോകുമ്പോൾ കുറച്ച് ഉപ്പ് കയ്യിൽ കരുതണം. നിറച്ചും അട്ടയുണ്ട്, ചെറിയ അട്ടയുണ്ട്. അട്ടയുടെ കടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു പൊടിക്കൈയാണ്. ഉപ്പിട്ട് കഴിഞ്ഞാൽ അട്ട അത് നമ്മുടെ സ്കിന്നിൽ നിന്ന് ഇളകി വീഴും. അപ്പോ ഹൈക്കിങ്ങിന് പോകുമ്പോ അല്ലെങ്കിൽ ട്രക്കിങ്ങിന് പോകുമ്പോ കുറച്ച് ഉപ്പ് കയ്യിൽ കരുതണം. നടന്ന് കയറിയതേ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ ഗൈഡ് ചെയ്ത് സ്റ്റാഫിന്റെ വാക്കുകളിലേക്ക്. ഹലോ, ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോ ഉള്ളത് ലാൻഡ് സ്റ്റേയിലാണ്. ലാൻഡ് സ്റ്റേയിലെ ട്രക്കിങ് കഴിഞ്ഞിട്ട് ഇപ്പൊ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. നമ്മള് രാവിലെ ഒരു 7 മണിയാകുമ്പോഴത്തേക്കും ട്രക്കിങ്ങിന് ഇറങ്ങിയിട്ട് ഒരു 1.5 അവർ 2 അവർ ട്രക്കാണ്. 1.5 കിലോമീറ്റേഴ്സ് ഉണ്ട് വൺ സൈഡ്. അപ്പൊ നമ്മൾ കേറി നമുക്ക് 2-4 വാട്ടർഫോൾസ് ആണ്. അപ്പൊ 4-ാമത്തെ വാട്ടർഫോൾസിനാണ് നമ്മുടെ ട്രക്കിംഗ് വേണ്ടി കഴിയണത്. അപ്പൊ അവിടെ ചെന്ന് അവിടെ ചെറിയൊരു നമുക്ക് ഇരിക്കാൻ പറ്റിയ സ്പോട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ പോയി കണ്ട് ഇപ്പൊ തിരിച്ചു വന്നിട്ടുള്ളൂ. ഹൈക്കിംഗ് ഒക്കെ കഴിഞ്ഞത് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞങ്ങൾ ഫ്രഷ് ആയിട്ട് എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവിടെയൊക്കെ ചുറ്റി കാഴ്ചകളൊക്കെ കണ്ടു. അതുപോലെ തന്നെ വേറെ ഗെയിംസും അവിടെയുണ്ട്. ആർച്ചറി, ചെസ്, സ്നേക്ക് ആൻഡ് ലാഡർ, ക്യാരം ബോർഡ്, അങ്ങനെ ഒത്തിരി കളികളും ഈ സ്റ്റാഫ് നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡിന്നറിന്റെ സമയമായി. ഈ കാണുന്നത് ഞങ്ങൾക്ക് അന്ന് പ്രൊവൈഡ് ചെയ്ത ഡിന്നറാണ്. വളരെയധികം സ്വാദിഷ്ടമായ ഒത്തിരി വിഭവങ്ങൾ ഞങ്ങൾക്ക് അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ ഏകദേശം ഒരു 10:30-11 മണിയോടുകൂടി ഞങ്ങൾ ചെക്കൗട്ട് ചെയ്തു. ചെക്കൗട്ട് ചെയ്തിറങ്ങുന്ന സമയത്ത് ഞങ്ങൾ അവിടുത്തെ ഷെഫിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടായിരുന്നു അവർ നമുക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്ത ഫുഡ്. സോ ഞങ്ങളെല്ലാവരും ആ പുള്ളിനെ കണ്ട് അപ്രീഷിയേറ്റ് ചെയ്തായിരുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ദിസ് ഈസ് പത്മശ്രുതി രോഹിത് സൈനിങ് ഓഫ്. താങ്ക് യു. ബൈ ബൈ.